പടയൊട്ട വീരന്മാരുള്ളൊരു നാട്, തൊഴുനാട്ടിൻ തളയുടെ കിങ്ങിണി മേളം, വടക്കൻ മലബാറിൽ ഉറുമിതൻ നാദം. ചെറിയ തൻ തറവാട്ടിൽ 12 പെറ്റു പെൺകുഞ്ഞൊന്നില്ല. മരുമക്കത്തായം നിലനിന്ന കാലം തറവാടനാഥമായി പോകയില്ലേ? ഒരു മേടപ്പുലരിയിൽ ഉണ്ണിച്ചെറിയ 13-ാം കുഞ്ഞിന് ജന്മമേകി. പൊന്നിൻ പ്രഭതൂകും പെൺമണിക്കെന്നവർ മാക്കമെന്നൊരു പേരു നൽകി, മാക്കമെന്നൊരു പേരു നൽകി. പന്ത്രണ്ടാങ്ങളമാത്തവൾ പെങ്ങൾ, തറവാടിന് ഐശ്വര്യ വിളക്കായവൾ, വളർന്നവൾ കന്നി കടത്തനട്ടിൻ ഒടുവിൽ പെണ്ണവൾ ഋതുമതിയാ. പാൽക്കണ്ണാടിയേന്തി നിലവിളക്കിൻ ചാരേ തെക്കിനിയിൽ പെണ്ണു കഴിഞ്ഞുകൂടി. 4 നാൾ തീർന്നാൽ കുഞ്ഞിക്കല്യാണം, മഞ്ഞൾ നീരാടി കുഞ്ഞിക്കല്യാണം. മഞ്ഞളിൽ നീരാടി കുഞ്ഞിക്കല്യാണം, പാലിൽ കുളിപ്പിച്ച് കുഞ്ഞിക്കല്യാണം. ഇലക്കുറിച്ചാന്തിട്ട് ദശപുഷ്പം ചൂടിച്ച് ചന്ദനക്കോടിയിൽ കുഞ്ഞിക്കല്യാണം. തറവാട്ടിലാഘോഷം എല്ലാം വേളി കഴിഞ്ഞു. മരുമക്കത്തായമുണ്ടെങ്കിലും മാക്കത്തെ പിരിയുവാൻ വയ്യവർക്ക് തറവാട്ടിൽ തന്നെ പൊറുതിയായി. നാത്തുമക്കേമികൾ 12 പേർ മാക്കത്തിനൊപ്പം പൊറുതിയായി. മലകൾ ഒന്നിച്ചു ചേർന്നിടിലും മുലകൾ ഒന്നിച്ചു ചേർന്നിടുമോ? നാത്തൂർ പോരു തുടങ്ങയായി. മംഗലം കൂത്തിനു പോയപ്പോൾ മാത്രം നമ്പ്യാരെ കണ്ടിടുന്നു. മുഖക്കുരുവേകിയ കവിളിലെ കസ്തൂരിയാൽ തുണയൊന്നിനായി തേടിടവേ. പാറാട്ടുകാവിലും ആനക്കുട്ടിയിലും കുട്ടി നമ്പ്യാരവൻ തേടി വന്നു. നാണം മറന്നവൾ നാലമ്പലത്തിൽ മെതിയടിയൊച്ചയ്ക്കായി കാത്തിരുന്നു. പൊന്നാങ്ങളമാർ കുട്ടി നമ്പ്യാരെ മാസത്തിനൊത്ത വേളിയാക്കി. പള്ളിയുറക്ക സമയമായി.
ശാന്തി മുഹൂർത്ത നാഴികയായി കിളിവാലൻ വെറ്റില കൂട്ടിമുറുക്കി കുട്ടി നമ്പ്യാരോ കാത്തിരിപ്പായി ലജാവതിയായി ചുണ്ടു ചുവന്നവൾ വളയിട്ട കൈകളാൽ വാരിപ്പുണർന്നു പോയി. മാസത്തിനും കുട്ടി നമ്പ്യാർക്കും ശാസ്ത്രവും ചീരവും ജനിച്ചല്ലോ. പൊന്നാങ്ങളമാ പൊന്നിൻ കുടങ്ങളെ പൊന്ന കരുതി പോന്നുവല്ലോ. നാത്തൂന്മാർ പോരു തുടങ്ങി വീണ്ടും പതിമാർക്കു നമ്മോട് സ്നേഹമില്ല. ഒന്നിച്ചു നിൽക്കേണം ഒന്നായെതിർക്കേണം വാക്കത്തിൻ കഥ നമ്മൾ തീർത്തിടേണം. സോദരത്തോരിനായി പോയ നാളിൽ എണ്ണയുമായി വന്ന വാണിയനോ ഇറയത്തു നിന്നു വിളിച്ചു കൂവി. നാത്തൂന്മാർ കേൾക്കാതൊളിച്ചിരുന്നു. ആക്കം ഉടനെ വിളിച്ചു ചൊല്ലി പറപ്പുരയിൽ എണ്ണ വെച്ചിടുവാൻ. വാണിയൻ മുറിയിൽ കേറിയ നേരം നാത്തൂന്മാർ മുറി കൂട്ടി കാത്തു നിന്നു. വാണിയനൊപ്പം ശയിച്ചവളെ, തറവാടിന്റെ മാനം നീ മുടിച്ചു കളഞ്ഞുവല്ലോ. പടവെട്ടി വന്നൊരാങ്ങളമാരുടെ കാതിലായി നാത്തൂന്മാർ നുണകൾ പറഞ്ഞന്നവരേകമായി. ഒരു വേള സോദരങ്ങൾ ധരിച്ചു പോയി. ആക്കം പിഴച്ചെന്ന കള്ള സത്യം ഊരിയ വാളുമായി പാഞ്ഞു ചെന്നു. കണ്ണീരണിഞ്ഞു പറഞ്ഞു മാത്രം പാവമാം പെങ്ങളിവൾ പിഴച്ചതില്ല. ആ രാത്രി നാത്തൂന്മാരുറങ്ങിയില്ല. പതിയുടെ ചെവി തിന്നോരാവു തീർത്തു. കോട്ടയം കാവിലെ വിളക്കു കാണാൻ മാക്കവും മക്കളും പോയിടുന്നു. പോകുന്ന വഴിയിലെ കിണറ്റിനുള്ളിൽ പകൽത്താരം ഉദിച്ചെന്നു പറഞ്ഞു കേൾക്കേ. മാക്കമൊന്നാഞ്ഞെത്തി നോക്കിടവേ സോദരൻ മാക്കത്തിൻ തലയെറിഞ്ഞു. ആ വഴി വന്നൊരു മാവിലനെയും വൈദങ്ങളെയും കൊന്നുവീഴ്ത്തി. ഉയരുന്നു നിലവിളി കിണറ്റിനുള്ളിൽ. കൊടുന്നനെ തറവാട്ടിൽ തീ പിടിച്ചു. നാത്തൂന്മാർ നെട്ടോട്ടമോടിടുന്നു. മാക്കത്തിനാത്മാവ് തറവാട് മുച്ചൂടും കത്തിയരിച്ചു കളഞ്ഞിടുന്നു. ഇതു കണ്ടുവന്നൊരു സോദരന്മാർ പഴിചൊല്ലി വെട്ടി മരിച്ചിടുന്നു. പഴിചൊല്ലി വെട്ടി മരിച്ചിടുന്നു. മലബാറിലൊന്നാകെ പാടിയെന്ന് പരിശുദ്ധ മാക്കത്തിൻ കഥനകഥ. മാക്കത്തെയും മക്കളെയും മാവിളനെയും തിരുമുടിയേന്തും തെയ്യക്കോലമായി തൊഴുതു പോന്നു. തെയ്യക്കോലമായി തൊഴുതു പോന്നു. തെയ്യക്കോലമായി തൊഴുതു പോന്നു.